തഅല്ലമുൽ ഖുർആന വഅല്ലമുഹാ. വിശുദ്ധ ഖുർആൻ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ ആ ഖുർആൻ പഠനത്തിന് വേണ്ടി, അത് പഠിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആവുന്നതൊക്കെയും ചെയ്യുക എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സമസ്ത കേരള ജമിയത്തുല്ലമായുടെ കീഴിലായി, നാടിന്റെ പല ഭാഗങ്ങളിലായി, പല മഹല്ലകളിലായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെടുന്ന ഒരുപാട് ഒരുപാട് കോളേജുകൾ, ഇഫ്ല കോളേജുകൾ, മറ്റു കാര്യങ്ങളൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സമസ്ത കേരള ഇസ്ലാം എന്ന വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലായിക്കൊണ്ടും സമസ്തയുടെ കീഴിലായിക്കൊണ്ടും സമസ്തയുടെ കീഴ്ഘടകമായ മറ്റു സംഘടനകളുടെ കീഴിലായിക്കൊണ്ടും പല മഹല്ലുകളിലും പല സ്ഥാപനങ്ങളും നടക്കുക. അൽഹംദുലില്ലാ, നമ്മുടെ ഈ സ്ഥാപനം ഇമാം ഷാഫി തങ്ങളുടെ പേരിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയുടെ ജൂനിയർ കോളേജായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയുടെ 10-ാം വാർഷികം അതിവിപുലമായ രീതിയിൽ ഇൻഷാല്ലാഹ് ഏപ്രിൽ മാസത്തിൽ കൊണ്ടാടപ്പെടുകയാണ് എന്ന സന്തോഷ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞതും കൂടിയാണല്ലോ. ആ സ്ഥാപനത്തിന്റെ ജൂനിയർ കോളേജ് 1-ാം വാർഷികം ആഘോഷിക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കപ്പെടുന്നുണ്ട്. അൽഹംദുലില്ലാ, നിത്യചെലവിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കപ്പെടുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഖുർആനിന്റെ കാര്യമല്ലേ, പരിശുദ്ധമായ ദീനിന്റെ കാര്യമല്ലേ, വിശുദ്ധ ഖുർആനിന്റെ കാര്യമല്ലേ എന്നോർത്ത് എല്ലാവിധ കട്ടപ്പാടുകളും ഞെരുക്കങ്ങളും പ്രയാസങ്ങളും മറന്ന് മാറ്റിവെച്ച് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ സർവാത്മനായി ഇതിന് വേണ്ടി സഹകരിക്കുകയാണ്, നേതൃത്വം കൊടുക്കുകയാണ്. അള്ളാഹു തആല അവർക്കൊക്കെയും ഖൈറ് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നത് ചെറിയ കാര്യമല്ല, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെടുക എന്നതും ചെറിയ കാര്യമല്ല, വിശുദ്ധ ഖുർആൻ ഓതുക എന്നതും ചെറിയ കാര്യമല്ല. മുസ്തഫ നബി തങ്ങൾ പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആനിൽ നിന്നിട്ട് ആരെങ്കിലും ഒരാൾ ഒരു അക്ഷരം ഓതിയാൽ അയാൾക്ക് 10 കൂലിയുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ മക്കൾക്ക് പഠിപ്പിക്കപ്പെടേണ്ടത് ഖുർആനാണ്, ഞങ്ങളെ വീടുകളിൽ ഓതപ്പെടേണ്ടത് ഖുർആനാണ്, ഞങ്ങളെ നിത്യജീവിതത്തിൽ നാം പാരായണം ചെയ്യേണ്ടത് ഖുർആനാണ്, ഖുർആനാണ് നമ്മുടെ എല്ലാം എല്ലാം. നാളെ ഖബർ ലോകത്ത് വെച്ച് നമ്മെ കടത്തപ്പെട്ടാൽ ആരാരുമില്ലാത്ത മണ്ണറയാകുന്ന ഏകാന്തതയുടെ വീടാകുന്ന ആ ഖബർ ലോകത്ത് നമ്മെ മറമാടപ്പെട്ടാൽ അവിടെയും പല ചോദ്യങ്ങൾ ചോദിക്കപ്പെടുന്ന കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്റെ ഇമാമു, നിന്റെ ഇമാമാരി എന്നാണ്, നിന്റെ ഇമാമാരി എന്നുള്ള ചോദ്യം വരുമ്പോ അൽ ഖുർആനു ഇമാമി, വിശുദ്ധ ഖുർആനാണ് എന്റെ ഇമാമ, എന്റെ വഴി കാട്ടി എന്ന് നല്ല പോലെ ആ ഖബറിന്റെ അകത്ത് വെച്ച് മാലാഖമാരുടെ തീക്ഷണമായ ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ ആ ഖുർആനുമായിട്ട് നല്ലൊരു ബന്ധം നമുക്കുണ്ടാകണം. ജീവിച്ച അവസരത്തിൽ മരിക്കുന്നതിന് മുമ്പ് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഖുർആൻ മറന്നവന് ഈ മറുപടി കൊടുക്കാൻ കഴിയില്ല. മാലാഖമാരുടെ മുമ്പിൽ അവൻ അടിപലരും അവരുടെ ദണ്ഡുകളുടെ അടികൾക്കും പ്രഹരങ്ങൾക്കും ആ ഇടുങ്ങിയ വീടാകുന്ന മണ്ണറ കൂടുതൽ ഞെരുക്കത്തിന്റെയും പ്രയാസത്തിന്റെയും ഗേഹമായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, വിശുദ്ധ ഖുർആനുമായിട്ട് നല്ല ബന്ധമുള്ളവരാകണം, അത് പാരായണം ചെയ്യുന്നവരാകണം, അത് പഠിപ്പിക്കുന്നവരാകണം, അത് പഠിക്കുന്നവരാകണം, അത് പഠിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഒത്താശകളും ചെയ്യുന്നവരാകണം. അത് വലിയ കാര്യം, അതല്ലാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട കാര്യം, അതല്ലാഹുവിന്റെ ലോകത്ത് ഏറെ പ്രതിഫലം നൽകപ്പെടുന്ന വിഷയം. നാളെ പല ലോകത്ത് പോലും അവന്റെ ആ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പാരാവാരം പോലെ പരന്ന് കിടക്കുന്ന പല സഹായമില്ലാത്ത പല ലോകത്ത് റബ്ബിന്റെ കോടതിയിൽ നമ്മുടെ നന്മതിന്മകൾ എഴുതപ്പെട്ട ഏഴ് കിതാബിൽ ഈ വിശുദ്ധ ഖുർആനിന്റെ കാര്യത്തിന് നാം നേതൃത്വം കൊടുത്തത്, സഹായിച്ചത്, ഇതിന് വേണ്ടിയിട്ട് നാം ചെയ്ത ത്യാഗങ്ങളൊക്കെയും അവിടെ നല്ല അമലായി കാണിക്കപ്പെടും. നമ്മുടെ ലക്ഷ്യം പല ലോകത്തിന്റെ മോക്ഷമാണല്ലോ. ഈശ്വരമായ നൈമിഷികമായ
ഈ അല്പായുസ് മാത്രം നൽകപ്പെട്ട ഈ ദുനിയാവിന്റെ മോചനമോ ഇവിടെയുള്ള സുഭിക്ഷമായ ആഡംബരപൂരിതമായ ജീവിതമോ നമ്മൾ ലക്ഷ്യം വെക്കുന്നില്ല. അത് നമ്മുടെ ലക്ഷ്യവും ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ദുനിയാവിന്റെ ആഡംബരത്തിന്റെ പിന്നാലെ പായുന്നു, ദുനിയാവിന്റെ പിന്നാലെ നട്ടോട്ടം ഓടുന്നു, ദുനിയാവ് സമ്പാദിക്കാൻ രാപ്പകലുന്ന ആ ഒരു മാറ്റം കാണാതെ, വിവേചനം കാണാതെ, പ്രയാസങ്ങളൊന്നും നോക്കാതെ നിങ്ങൾ ഒരുപാട് ഒരുപാട് കെട്ടപ്പെടുകയാണ്. ദുനിയാവ് ദുനിയാവെന്ന കയ്യിൽ എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞതുപോലെ സ്വർണത്തിന്റെ ഒരു കൂമ്പാരമാണ് നമുക്ക് കിട്ടിയതെങ്കിൽ പിന്നെയും നമ്മുടെ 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 ആഗ്രഹം, നമ്മുടെ ആത്മഗതം, ഇനിയും ഒരു കൂമ്പാരം, ഇനിയും ഒരു സ്വർണമല കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. പത്തി എഴുപത് കഴിഞ്ഞ് എൺപത് കഴിഞ്ഞ് പാരാബ്ദങ്ങളും പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും ഒക്കെ നേരിടുന്ന മനുഷ്യന് പോലും ആഗ്രഹം ഇനിയും ഒരു യൗവനത്തിലേക്ക് മടങ്ങിയാൽ നന്നായിരുന്നു എന്നായിരുന്നു. കവി പാടിയത് അങ്ങനെയാണ്, എന്റെ യൗവനം മടങ്ങി വന്നിരുന്നെങ്കിൽ, എന്റെ യൗവനം മടങ്ങി വന്നിരുന്നെങ്കിൽ, എന്റെ ചുറുചുറുക്കുള്ള ആരോഗ്യകാലം, എന്റെ യുവത്വകാലം അതൊന്നും എനിക്ക് തിരിച്ചു കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് പലരും ആഗ്രഹിച്ചു പോകും, പലരും ആഗ്രഹിച്ചു. ഒരിക്കൽ ഷാജഹാൻ ചക്രവർത്തി തന്റെ ഭാര്യ മുംതാസിനോട് ചോദിച്ചു, അത്രേ അന്നത്തെ ഭാര്യമാരും നല്ല ബുദ്ധിമുട്ടികളായിരുന്നു, ഇന്നത്തെ ഭാര്യമാരെ കഥ പറയണ്ട, അതിനേക്കാളും പിന്നെ ഭർത്താക്കന്മാരെ അവസ്ഥ പറയും വേണ്ട, എല്ലാം കണക്കാൻ. ഇന്നലെ കണ്ടില്ലേ ടിപ്പു സുൽത്താന്റെ ഭരണകാലഘട്ടത്തിൽ ഇവിടെ മാറു തുറന്ന് നടക്കുന്ന, മാറു തുറന്നുകൊണ്ട് മേൽജാതിക്കാരുടെ മുമ്പിൽ മാറു തുറന്നുകൊണ്ട് നടക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു കൂട്ടം ജനങ്ങളുടെ, സ്ത്രീകളുടെ അവകാശം നേടിയെടുക്കാൻ, മാറുമറക്കാൻ, അവർക്ക് മാറുമറക്കാനുള്ള അവകാശം വകവെച്ചു കൊടുക്കാൻ മഹാനായ ഷഹീദെ മില്ലത്ത് ടിപ്പു സുൽത്താനെ പടയോട്ടം നടത്തിയെങ്കിൽ, അതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തുവെങ്കിൽ, ആ ഒരു അവകാശം അവർക്ക് ഉണ്ടാക്കി കൊടുത്തുവെങ്കിൽ, ഇന്നതാ അന്ന് നേടിയെടുത്ത അവകാശം എന്ന് മാറു തുറക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ മുറവിളി മുറവിളി. കണ്ടില്ലേ നിങ്ങൾ പത്രത്തിലെ മുഖപേജിന്റെ ചിത്രം എന്താ? പ്രസവിക്കാത്ത പെണ്ണ് മാറു തുറന്നിട്ട് ഒരു കുഞ്ഞിന് മുലയോട്ടുന്ന ചിത്രമാണ്, പരസ്യമായി എല്ലാവരും കാണേ. സത്യം പറഞ്ഞാൽ ഒരു ഉമ്മാക്ക് അത് ഊഹിക്കാൻ പോലും കഴിയും. ഇവൾക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നതിൽ സത്യത്തിൽ ഇവള് കല്യാണം കഴിച്ചിട്ടില്ല, ഇവള് പ്രസവിച്ചവളല്ല, ഇവളൊരു കുഞ്ഞിന് നൊന്ത് പെറ്റവളല്ല, ഇവളെന്താണ് തന്നെ മാറണം എന്നതിന്റെ വിലയറിയാത്തവൾ. ഒരു കാലഘട്ടത്തിൽ മാറുമറക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശം നേടിയെടുക്കാൻ ഇവിടെ നട്ടോട്ടം ഓടിയെങ്കിൽ അന്ന് നേടിയെടുത്ത അവകാശം ഇന്നതാ പച്ചക്ക് ഹനിക്കപ്പെടുകയാണ്. ഇവിടെയുള്ള പെണ്ണുങ്ങൾ, ഇവിടെയുള്ള സ്ത്രീകൾ, ഇവിടെയുള്ള ബുദ്ധിജീവികൾ എന്ന് പറയുന്നവർ സ്ത്രീത്വത്തിന്റെ വിലയറിയാതെ പെരുമാറും, സ്ത്രീത്വത്തിന്റെ അവകാശം ഇവിടെ നിഷേധിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ, ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട്, അന്ന് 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 പരിശുദ്ധമായ ദീനിന്റെ ചിഹ്നങ്ങളെല്ലാം തള്ളപ്പെടുന്ന കാലം, ഹറാമായ കാര്യങ്ങളെല്ലാം നിസ്സാരമായി കാണുന്ന കാലം, ഹലാലായ കാര്യങ്ങൾ ഏത് എന്ന്, ഹറാമായ കാര്യങ്ങൾ ഏത് എന്ന് തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ. ഇങ്ങനെയുള്ള ഒരു കാലം നിങ്ങളിലേക്ക് വരും. അങ്ങനെ വന്നാൽ പിന്നെ കൂടുതൽ ചിന്തിക്കണ്ട, പിന്നെ ലോകാവസാനത്ത് പ്രതീക്ഷിച്ചു കൊള്ളണമെന്ന് മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ ദുന്യവിയായ ജീവിതത്തിൽ, ഈ ഇത്തിരി പോകുന്ന ചെറിയ ജീവിതത്തിന്റെ ഇടയില് നമ്മുടെ യൗവനകാലം ഒന്ന് മടങ്ങി വരണേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രായം മറന്ന്, രോഗം മറന്ന്, ക്ഷീണം മറന്ന്, രാപ്പകലുകളുടെ ആ ചലനമെല്ലാം മറന്നുപോയി ഞങ്ങൾ ദുനിയാവ് സമ്പാദിക്കാൻ വേണ്ടി പറക്കം പായുകയാണ്. എല്ലാവരുടെയും ആഗ്രഹം അതാണ്. രോഗിയായി കിടക്കുന്നവന്റെ പോലും ആഗ്രഹം എന്താ? ഇനി ഒരുപാട് കാലം ആരോഗ്യത്തോടെ ജീവിക്കണമെന്ന്. മരണം കാത്തിരിക്കുന്നവന്റെ ആഗ്രഹം, ഞാൻ മരിക്കരുത് എന്ന്. പ്രായമായവന്റെ ആഗ്രഹം, എനിക്ക് യൗവനത്തിലേക്ക് മടങ്ങണമെന്നാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മഹാനായ ഷാജഹാൻ ചക്രവർത്തി മുഗൾ ചക്രവർത്തിമാരിൽ പ്രധാനിയാണ്, താജ്മഹൽ, ആഗ്രയിലെ താജ്മഹൽ പണിത ആളാണ്. അയാൾ തന്റെ ഭാര്യയോട് ചോദിച്ചു, അത്ര ബുദ്ധിമതിയായ ഭാര്യ മുംതാസിനോട്,
അന്ന് കെട്ടിയ മാപ്പിളക്കും ബുദ്ധിയില്ല, കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനും ബുദ്ധിയില്ല, രണ്ടു കണക്കന്നെ. അന്ന് അങ്ങനെ ആയിരുന്നില്ല, അന്ന് അങ്ങനെ. അതിന്റെ അർത്ഥം എല്ലാ മാപ്പിളക്കും ബുദ്ധിയില്ല എന്നല്ല, ഇനി ബുദ്ധിയുള്ള മാപ്പിളമാർ ചൂടാവുകയും വേണ്ട, അല്ല അങ്ങനെ അല്ല. അന്ന് ആ മുംതാസ് മുംതാസിനോട് തന്റെ ഭാര്യയോട് ഒരു അവസരം ഷാജഹാൻ ചക്രവർത്തി ചോദിച്ചു. അല്ല മുംതാസ്, ഈ വയസ്സന്മാരെ എപ്പോഴും തലകുണിച്ച് മുതുകു വളച്ച് ഭൂമിയിലേക്ക് നോക്കിക്കൊണ്ട് നടക്കുന്നത് എന്തേ? എപ്പോഴും ഇങ്ങനെ ഭൂമിയെ നോക്കി മുതുകു വളച്ച് തലകുണിച്ച് ഭൂമിയിലേക്ക് കണ്ണു നട്ട് നടക്കുന്നത് എന്തേ എന്ന് ചോദിച്ചപ്പോ ബുദ്ധിമതിയായ മുംതാസ് പ്രതികരിച്ചത്, അതെ, അതവരുടെ കളഞ്ഞുപോയ കഴിഞ്ഞുപോയ യൗവനം അതെവിടെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ എന്നവർ അന്വേഷിക്കുകയാണ് എന്നായിരുന്നു മുംതാസിന്റെ മറുപടി. ഒരർത്ഥത്തിൽ അത് ശരിയാണ്. ഏതായാലും കഴിഞ്ഞുപോയതൊന്നും നമുക്ക് മടക്കിയെടുക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഇത്തരം നല്ല സമയങ്ങള്, ഇത്തരം നല്ല പ്രവർത്തനങ്ങള്, ഇതിന് വേണ്ടിയിട്ടുള്ള ത്യാഗങ്ങള്, ഇതിന് വേണ്ടിയിട്ട് നാം ചെയ്ത സഹായങ്ങൾ, ഇതായിരിക്കും നാളെ റബ്ബിന്റെ കൂടലിൽ നമുക്ക് ഉപകാരപ്പെടുക. ബാക്കി സമ്പാദിച്ചതെല്ലാം സമ്പാദിച്ചതെല്ലാം ആർക്ക്? സത്യം പറഞ്ഞാൽ എന്റേത് എന്ന് പറയാൻ ഈ സമയത്ത് ഞാൻ ഈ ധരിച്ച വസ്ത്രമല്ലാതെ ആ വീട്ടിൽ കിടക്കുന്ന വസ്ത്രങ്ങളൊന്നും എന്റേതാവില്ല. ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ മയ്യത്ത് മൂടപ്പെട്ടാൽ പിന്നീട് എന്റേത് എന്ന് പറയാനൊന്നുമില്ല. ഞാൻ കട്ടപ്പാടിന്റെ നെല്ലിപ്പടി കണ്ട് രാപ്പകലില്ലാതെ പണിയെടുത്ത് ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ പ്രയാസങ്ങൾ സഹിച്ച് ഞാൻ പണി തീർത്തി എന്റെ വീട്, അത് പിന്നെ എന്റെ മക്കൾക്കാണ്, അനന്തരക്കാർക്കാണ്, എനിക്കില്ല. പിന്നെ അവർ പോലും ആ വിഷയത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നു. എത്രയും പെട്ടെന്ന് ഞാനൊന്ന് ബാപ്പയൊന്നു പ്രായമായ കാരണം പറഞ്ഞ് മരിച്ചു കിട്ടിയെങ്കിൽ നന്നായിരുന്നു, വീടൊന്ന് ഭാഗം വെക്കാമായിരുന്നു, അനന്തരം എടുക്കാമായിരുന്നു. അവർ അങ്ങനെയാ ചിന്തിക്കുക. മാത്രവുമല്ല എന്റെ ഭാര്യ, ഞാനൊരു വേള മരണപ്പെട്ടു പോയാൽ, അതല്ലെങ്കിൽ അവളങ്ങ് മരണപ്പെട്ടു പോയാൽ, രണ്ടാളായാലും ആര് തന്നെയായാലും അവർ ചിന്തിക്കുകയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ജീവിതത്തിലേക്ക് വേറൊരാൾ കടന്നു വന്നിരുന്നെങ്കിൽ. അങ്ങനെ ആചരിക്കുക. എന്ത് കാരണം പറഞ്ഞിട്ടായാലും, ഒറ്റക്കാണ് എന്ന കാരണം പറഞ്ഞിട്ടായാലും, മക്കൾക്ക് വേറൊരാളില്ല എന്ന കാരണം പറഞ്ഞിട്ടായാലും, ചുറുചുറുക്കുള്ള പ്രായമാണ്, യൗവന പ്രായമാണ്, ഒറ്റക്ക് ജീവിക്കേണ്ട കാലമല്ല എന്ന കാരണം പറഞ്ഞിട്ടായാലും, ഏത് വിധേനയായാലും പിന്നെയും കടന്നു വരുന്നു ഭാര്യമാർ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ അവർ അതാ മരിച്ച ഭർത്താവിനെ ഉപേക്ഷിച്ച് കളഞ്ഞു, അവൾ പിന്നെ വേറെയാളതായി, അവൻ പിന്നെ വേറൊരു പെണ്ണിന്റേതായി. ചുരുക്കി പറഞ്ഞാൽ എന്റേതാണ് എന്ന് ഈ ലോകത്തൊന്നുമില്ല. അത് പറയാൻ ലോകത്ത് ഒരാൾക്കും കഴിയില്ല. കണ്ടില്ലേ ലോകത്ത് ശാന്തിയും സമാധാനവും തകർക്കപ്പെടുന്നത്, മനുഷ്യന്മാരെ പച്ചക്ക് കൊല ചെയ്യപ്പെടുന്നത്, അരിന്റെ ചാക്ക് മുകളിൽ നിന്നിട്ട് ചുരുക്കും പോലെ ബോംബിന്റെ കെട്ടുകൾ പാവപ്പെട്ട നിരപരാധി ജനങ്ങളുടെ പേരിൽ ചുരുക്കപ്പെടുന്നത്. എന്തിന്റെ പേരിൽ? എല്ലാം എന്റേതാണ്, എല്ലാം എന്റേതാണ്, എല്ലാം ഞങ്ങളേതാണ്, എല്ലാം ഞങ്ങൾക്കുള്ളതാണ് എന്നുള്ള ആ സങ്കുചിതമായ മനോഭാവത്തിന്റെ പേരിലാണ്, ആ ഒരു കുടുസായ ചിന്താധാരയുടെ പേരിലാണ് പടച്ചിറമ്പ് ഞങ്ങളെ മനസ്സിന് വിശാലത നൽകട്ടെ. അതുകൊണ്ട് തന്നെ പറയുകയാ സഹോദരങ്ങളെ, ഈ തുല്യവ്യായ ജീവിതം നമുക്ക് അല്പനേരമാണ്, നൈമിഷികമാണ്. എപ്പോഴാണ് മരണമാലാകെ നമ്മുടെ മുമ്പിൽ വരിക എന്ന് പറയാൻ കഴിയില്ല. ഏത് സമയത്തും നമുക്ക് മരണം ബന്ധപ്പെടാം. അതിന്റെ പ്രായമാകണം, മരിക്കണമെങ്കിൽ രോഗം വരണമെന്നില്ല, മരിക്കണമെങ്കിൽ നമുക്ക് ആയുസ് കുറയെത്തണമെന്നില്ല. ഏത് സമയത്തും നമുക്ക് മരണപ്പെടാം. അത് രാത്രിയാകാം, പകലാകാം. നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന APJ അബ്ദുൽ കലാം മരണപ്പെടുന്നത് ഏത് സമയത്താണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ. അങ്ങനെ ഒരുപാട് പേർ തമ്മിൽ. പിന്നെ കർണാടകയിൽ ഒരു മന്ത്രി VS ആചാര്യ, ഉടുപ്പിക്കാരനായിരുന്നു VS ആചാര്യ, കർണാടകയിലെ വിദ്യാഭ്യാസ മന്ത്രി. അയാൾ മരണപ്പെടുന്നതും പ്രസംഗിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ സാഹിത്യകാരനായ OV വിജയൻ അയാൾ മരിച്ചതും പത്രക്കാരുമായിട്ട് അഭിമുഖ സംഭാഷണത്തിൽ ഏർപ്പെടുന്ന സമയത്ത്, നമ്മുടെ മുന്നിലോ പിന്നിലോ ഇടതോ വലതോ നമ്മുടെ മുകളിലോ താഴെയോ നമ്മുടെ മാലാകെ നടക്കുന്നുണ്ട്. അസ്രായേലിന് അങ്ങനെ നടക്കുന്നുണ്ട്. അവരങ്ങനെ ഞങ്ങളെ കണ്ടെത്തും ദൂരത്താണ്. പക്ഷേ എന്തുകൊണ്ടറിയോ ഈ സമയം ഞാൻ നിങ്ങളും അവരെ കയ്യിൽ പെടാതെ പോയത്, മേലായ റബ്ബിന്റെ വിളിയാളം എത്തിയിട്ടില്ല, അവൻ തീരുമാനിച്ച സമയം നമ്മളിലേക്ക് എത്തിയിട്ടില്ല. അതങ്ങെത്തിപ്പോയാൽ, അവന്റെ തീരുമാനം വന്നുപോയാൽ, അസ്രായേലിനോട് റബ്ബിന്റെ ഉത്തരവുണ്ടായാൽ
പിന്നെ പിന്തിക്കില്ല. വലയുഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ, ഇല്ല പിന്നെ ബിന്ദിക്കപ്പെടില്ല, ഒരു നിമിഷം പോലും ബിന്ദിക്കപ്പെടില്ല. സമയം എത്തി കണ്ടില്ലേ, നിങ്ങൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കെ വിക്കറ്റിന്റെ പിന്നിൽ കീപ്പിംഗ് നടത്തുന്നതിന്റെ ഇടയിൽ, വിക്കറ്റിന്റെ പിന്നിൽ ബോള് പിടിക്കാൻ വേണ്ടിയിട്ട് കീപ്പിംഗ് നടത്തുന്നതിന്റെ ഇടയിൽ അവിടെ ഒരാൾ മരണപ്പെടുന്നു. ഞങ്ങളെ മഞ്ചേശ്വരം മണ്ഡലത്തിലാണ് മീയ പദവിൽ വെച്ചിട്ടാണ്, ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. ഇന്നലെയല്ല, ഈ രണ്ടു മൂന്ന് ദിവസങ്ങളൊക്കെ മുമ്പ് നമ്മുടെ പരിസരത്ത് കുക്കാറ് പാലത്തിന്റെ അവിടെ ഇടയിൽ വെച്ചിട്ട് ഒരു സഹോദരൻ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. അങ്ങനെ പലരും. പക്ഷേ എപ്പോഴാണ് മരണം, എവിടെയാണ് മരണം എന്ന് പറയാൻ കഴിയില്ല. അതിന് രോഗം വന്നിട്ട് വേണമെന്ന് ആവശ്യമൊന്നുമില്ല, രോഗം വരാതെയും മരണപ്പെടാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ മരണമെത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ ജീവിതം എത്ര കണ്ട് നന്നാക്കിയോ, എത്ര കണ്ട് കർമ്മനിരതമാക്കിയോ, എത്ര കണ്ട് സുഹൃതങ്ങൾ ചെയ്തുവോ, എത്ര കണ്ട് നന്മയുറ്റതാക്കിയോ, എത്ര കണ്ട് അമൽ ചെയ്തവരായോ, എങ്കിൽ നാളെ മരണമില്ലാത്ത ലോകത്ത് നിനക്ക് രക്ഷപ്പെടാം, പരലോകത്ത് രക്ഷപ്പെടാം. അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഈ ജീവിതത്തിൽ നിങ്ങൾ നന്മകൾ ഉണ്ടാക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കണം. ഖുർആനുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കണം. സദാ നേരവും ഖുർആൻ ഓതുന്നവരാകണം. അറിയില്ലേ, മരിക്കുന്നതിന്റെ 16 കൊല്ലങ്ങൾക്ക് മുമ്പ് നാളെ കിടക്കേണ്ട കബർ കുഴിച്ചു വെച്ച് മരണപ്പെട്ടു പോയവരാണ് സമസ്ത കേരള ജമ്മിത്തുലമായുടെ മഹാനായ പ്രസിഡന്റ് ആയിരുന്ന ബഹുമാനപ്പെട്ട കാളമ്പ, പിന്നെ ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ്, ആനക്കര കോയക്കുട്ടി ഉസ്താദ്. മരിക്കുന്നതിന്റെ 16 കൊല്ലം മുമ്പ് അവിടെ നിന്ന് കബർ കുടിച്ചു വെച്ചു ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദും, അവിടുത്തെ ജേട്ടനായ ബഹുമാനപ്പെട്ട കാരണവരും രണ്ടാളും കൂടിയിട്ട് അവരുടെ വീടിന്റെ പരിസരത്ത് രണ്ട് കബർ കുടിച്ചു വെക്കുകയാണ്. കബർ കുടിച്ചു വെച്ച അതേ കൊല്ലം തന്നെ ജേട്ട സഹോദരൻ മരണപ്പെടുന്നു. രണ്ടിലൊരു കബറിൽ വെച്ചിട്ട് മഹാനർ മറുമാടപ്പെടുകയാണ്. പിന്നീട് നീണ്ട 16 കൊല്ലം കഴിഞ്ഞിട്ട് സമസ്ത കേരള ജമ്മിത്തുലമാണ് മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ മഹാനായ പ്രസിഡന്റ്, അനവധി നിരവധി സദസ്സുകളുടെ, ആധ്യാത്മികമായ സദസ്സുകളുടെ, ഇതുപോലെയുള്ള സദസ്സുകൾക്ക് ദുആക്ക് നേതൃത്വം കൊടുത്ത, ദിക്ർ മജ്‌ലിസുകൾക്ക് നേതൃത്വം കൊടുത്ത ആത്മീയ ചക്രവാളത്തിലെ മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ഉലിയുല്ലാഹി തയ്യിബീൻ സി കോയക്കുട്ടി മുസ്ലിയാർ ആനക്കര ഉസ്താദ് നീണ്ട 16 കൊല്ലം കഴിഞ്ഞിട്ടാണ് മരിക്കുന്നതും ആ ഖബറിൽ മറമാടപ്പെടുന്നതും. എന്നാ കേക്കണോ, ഈ സമയമൊക്കെയും 16 കൊല്ലം വരെ രാപ്പകലില്ലാതെ, രാപ്പകല് വ്യത്യാസമില്ലാതെ സദാ സമയവും അവിടെ നിന്നതാ നേരം കിട്ടുമ്പോ നാളെ കിടക്കേണ്ട ഖബറിന്റെ അവിടെ വന്നിട്ടപ്പോൾ ഖുർആനോദുമായിരുന്നു. ചില സമയങ്ങളിലൊക്കെ ഖബറിന്റെ അകത്ത് ഇറങ്ങിയിട്ട് ഖുർആനോദുമായിരുന്നു. ആ ഖബറിന്റെ പരിസരത്ത് കണ്ണുനീർ വാർത്ത കരയുമായിരുന്നു. വർത്തമാന കാലഘട്ടത്തിലെ നമ്മൾ, ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ഞങ്ങള്, അതെ ഈ നല്ല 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 ഈ കമ്പ്യൂട്ടർ യുഗത്തിന് പാർക്കുന്ന ഞങ്ങള്, ഖബറിനെ മറന്ന ഞങ്ങള്, ഖബർ ലോകത്തെ മറന്ന ഞങ്ങള്, പള്ളിപ്പറമ്പിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ഞങ്ങള്, മഹാന്മാരെ ചരിത്രം ഒന്ന് പഠിക്കണം, അവര് പോയ ലോകം ഒന്ന് പഠിക്കണം, അവര് പോയ ആ ലോകം ഒന്ന് പഠിക്കണം. അവരെന്തിനാ ത്യാഗം ചെയ്തു, അവരെന്തിനെങ്ങനെ കഷ്ടപ്പെട്ടു, അവരെന്തിനെങ്ങനെ ഖുർആനുമായിട്ട് ബന്ധം വെച്ച് പുലർത്തി. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മഹാന്മാരായ ആൾക്കാർ, ബഹുമാന്യരായ ആൾക്കാർ, അവരൊക്കെയും അല്ലാഹുവിന് വേണ്ടി, ദീനിന് വേണ്ടി, ഖുർആനിന് വേണ്ടി ജീവിതം ഒടിഞ്ഞു വെച്ചു വെച്ചു ഖുർആനുമായിട്ട് നല്ല ബന്ധം വെച്ച് പുലർത്തിയവരായി. അതുകൊണ്ട് തന്നെ അവർ ആഖിറവും രക്ഷപ്പെട്ടവരായി. ഈ ദുനിയാവും അവർ അല്ലാഹുവിന്റെ അടുക്കൽ സന്തോഷത്തോടെ ജീവിച്ച് തീർത്തവരായി. പടച്ചതമ്പുരാൻ ഞങ്ങളെയും ഖുർആനുമായി ബന്ധപ്പെടുന്ന നല്ല ജനങ്ങളിൽ പെടുത്തുമാരാകട്ടെ. ഖുർആൻ അറിയില്ല എങ്കിലും ഖുർആന് കൂടുതലൊന്നും പഠിച്ചവരാണ്.
മറിച്ചവരല്ല എങ്കിലും ഖുർആൻ പഠിക്കുന്നവരുമായി ബന്ധപ്പെടാൻ മറക്കണ്ട, അത് പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനവുമായി ബന്ധം പുലർത്താൻ മറക്കണ്ട, അതുമായി സഹകരിക്കാൻ മറക്കണ്ട, അതിന് വേണ്ടിയിട്ട് സഹായിക്കാൻ മറക്കണ്ട. അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് ആൾക്കാർ ഒരുപാട് നിലക്ക് സഹായിച്ചു. വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും മറ്റു നിലക്കും നമ്മുടെ ബിൽഡിംഗിന്റെ ഒന്നാം നില പണിതീർന്നിട്ടും അതുപോലെ തന്നെ രണ്ടാം നില ഏറ്റെടുത്തിട്ടും നമ്മുടെ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടും നമ്മുടെ കുട്ടികളുടെ ചെലവ് ഏറ്റെടുത്തിട്ടും അങ്ങനെ പല നിലക്കും പഠിച്ചതും പുരാൻ അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാരാകട്ടെ. അവരുടെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുമാരാകട്ടെ. അവരുടെ എല്ലാ കാര്യവും അല്ലാഹു വിജയിപ്പിക്കുമാരാകട്ടെ. നമ്മുടെ സ്ഥാപനം ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കുമാരാകട്ടെ. ഇതിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന, ഇതിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന എല്ലാവരെയും അല്ലാഹു സന്തോഷത്തിലും സലാമത്തിലുമാക്കി അളവറ്റ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഞാൻ എന്റെ വാക്ക് ചുരുക്കുകയാണ്. ഏതായാലും ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. ബന്ധപ്പെട്ടവർ ആ കാര്യം സൂചിപ്പിക്കും. നിങ്ങളെല്ലാവരും ഈ പരിപാടിയുമായി തുടർന്നുള്ള ദിവസങ്ങളിലും ഇതിനേക്കാളേറെ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് സംഘാടകർക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.